ഹായ്, ഗുഡ് മോർണിംഗ്. ഗ്രാമർ ഭാഗത്ത് നിന്ന് വരുന്ന 10 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് PSCയുടെ വിവിധ പരീക്ഷകൾക്ക് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഹി ഈസ് എ മാൻ ഡാഷ് ഫേവറിറ്റ് പാസ്റ്റ് ടൈം ഈസ് റീഡിംഗ്. ഇവിടെ നമ്മൾ ഓപ്ഷൻസ് ഹൂ, ഹും, ഹൂസ്, വിച്ച്, ഇതെല്ലാം റിലേറ്റീവ് പ്രൊനൗൺസ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ റിലേറ്റീവ് പ്രൊനൗൺസിനെ കുറിച്ച് നമ്മൾ വേറെയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരത് കാണാം. ഇവിടെ ഞാനത് കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഹൂ, ഹും, ഹൂസ് എന്ന് പറയുന്നതെല്ലാം ആളുകളെക്കുറിച്ച്, അതായത് മനുഷ്യരെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന റിലേറ്റീവ് പ്രൊനൗൺസ് ആണ് ഹൂ, ഹും, ഹൂസ് എല്ലാം. ഹൂസ് മനുഷ്യരല്ലാത്തവരെ കുറിച്ചും പറയാം, ഹൂവും ഹുമ്മും മനുഷ്യരെക്കുറിച്ച് പറയാൻ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. വിച്ച് എന്ന് പറയുന്നത് ഏതെങ്കിലും ജീവനില്ലാത്ത പൊതുവെ ഒബ്ജക്ട്സ്, ചില സമയത്ത് അനിമൽസ്, അല്ല പൊതുവേ ജീവനില്ലാത്ത വസ്തുക്കളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് വിച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് അറിയുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം ഈ സെൻറ്റൻസിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. റിലേറ്റീവ് പ്രൊനൗൺ എന്ന് പറയുന്ന രണ്ട് ക്ലോസുകൾ അല്ലെങ്കിൽ രണ്ട് സെൻറ്റൻസുകളെ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന വേർഡാണ് റിലേറ്റീവ് പ്രൊനൗൺ. അത് കഞ്ചങ്ഷനിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒരു റിലേറ്റീവ് പ്രൊനൗൺ അതിൻ്റെ ക്ലോസിൽ, അതായത് ആ റിലേറ്റീവ് പ്രൊനൗൺ വെച്ച് തുടങ്ങുന്ന ക്ലോസിലെ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആയിരിക്കും ഈ റിലേറ്റീവ് പ്രൊനൗൺ. അപ്പോൾ നമുക്കത് സാധാരണഗതിയിൽ അത് സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഹി, ഷീ, ദേ പോലുള്ള ഒരു പ്രൊനൗണിന് പകരമായിട്ടാണ് നമ്മൾ റിലേറ്റീവ് പ്രൊനൗൺ വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഹൂ ആണ് അവിടെ ഉപയോഗിക്കേണ്ടി വരിക. ഇനിയിപ്പോൾ ഒബ്ജക്റ്റിന് പകരമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഹിസ്, ഹർ, ദം, അതിന് അങ്ങനെയുള്ള പ്രൊനൗൺസിന് പകരമായിട്ടായിരിക്കും നമ്മളവിടെ ആ റിലേറ്റീവ് പ്രൊനൗൺ വയ്ക്കുക. അപ്പോൾ നമ്മളവിടെ മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അവിടെ ഹും ആണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഹൂസ് എന്ന് പറയുന്നത് ഒരു പൊസസീവ് വേർഡാണ്. അതായത് നമ്മളത് ഉപയോഗിച്ച് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത് ഒരു പൊസസീവ് പ്രൊനൗൺ തന്നെയായിരിക്കണം. അതായത് ഹിസ്, ഹർ, ദെയർ, അങ്ങനെയുള്ള ഒരു പ്രൊനൗണിന് പകരമായിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക, ഹൂസ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിവിടെ ഈ സെൻറ്റൻസിനെ സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഹി ഈസ് എ മാൻ, ഹിസ് ഫേവറേറ്റ് പാസ്റ്റ് ടൈം ഈസ് റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇവിടെ ഈ സെൻറ്റൻസ്, ഈ രണ്ട് സെൻറ്റൻസിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഹി ഈസ് എ മാൻ, ഹിസ് ഫേവറേറ്റ് പാസ്റ്റ് ടൈം ഈസ് റീഡിങ്. അപ്പോൾ നമുക്കിവിടെ ഹിസ് ഫേവറേറ്റ് പാസ്റ്റ് ടൈം, ഈ ഹിസ്സിന് പകരമാണ് നമുക്കൊരു റിലേറ്റീവ് പ്രൊനൗൺ വേണ്ടത്. ഹിസ് എന്താണ്, ഹിസ് ഒരു പൊസസീവ് വേർഡാണ്. അപ്പോൾ അതായത് നമുക്കിവിടെ ഉപയോഗിക്കേണ്ടി വരുന്ന റിലേറ്റീവ് പ്രൊനൗണും ഒരു പൊസസീവ് വേർഡ് തന്നെയായിരിക്കണം. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഹൂസ് ആണ്. ഹി ഈസ് എ മാൻ ഹൂസ് ഫേവറേറ്റ് പാസ്റ്റ് ടൈം ഈസ് റീഡിങ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. നമ്മൾ അത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സെൻറ്റൻസിനെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിനകത്ത് നമുക്ക് ഏത് പ്രൊനൗണിന് പകരമാണ് റിലേറ്റീവ് പ്രൊനൗൺ യൂസ് ചെയ്യേണ്ടതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ പ്രൊനൗൺ ഒരു സബ്ജക്ട് പ്രൊനൗൺ ആണെങ്കിൽ, സബ്ജക്ട് പ്രൊനൗൺസ് എന്ന് പറയുന്നത് ഹി, ഷീ, ദേ, വി, യു, അതെല്ലാമാണ് സബ്ജക്ട് പ്രൊനൗൺസ്. ഇനി ആ പ്രൊനൗൺ ഒരു ഒബ്ജക്ട് പ്രൊനൗൺ ആണെന്നുണ്ടെങ്കിൽ ഹിം, ഹർ, ദം, അസ്, ഇങ്ങനെയൊക്കെ ഉള്ളതാണ്, നീ, അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിന് പകരം നമ്മൾ ഹും ഉപയോഗിക്കും. ഇനി അതൊരു പൊസസീവ് പ്രൊനൗൺ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന പോലെ ഹിസ്, ഹർ, ദയർ, യുവർ, അവർ, അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഹൂസ് ആണ് ഉപയോഗിക്കേണ്ടത്. വിച്ച് എന്ന് പറയുന്നത് ഒബ്ജക്ട്സിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആളുകളെ കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഹൂവും ഹുമ്മും ഹൂസുമാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഹൂസ് ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഐ വണ്ടർ ഡാഷ് ഐ വിൽ ബി ഏബിൾ ടു കം. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് രണ്ട് ക്ലോസ് ഇവിടെയുണ്ട്. ഐ വണ്ടർ ഒരു ക്ലോസ് ആണ്, ഐ വിൽ ബി ഏബിൾ ടു കം വേറെ ഒരു ക്ലോസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് ആവശ്യമുള്ളത് ഇത് രണ്ടിനെയും തമ്മിൽ കണക്ട് ചെയ്യാൻ ആവശ്യമായൊരു കഞ്ചങ്ഷനാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ ഇവിടെ തന്നെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് വെദർ, ആസ്, അൺലെസ്, ദാറ്റ്, ഇതെല്ലാം കഞ്ചങ്ഷൻസ് ആണ്. ഇവിടെ ഏത് ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെയും തന്നെ രണ്ട് ക്ലോസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ രണ്ട് ക്ലോസസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ രണ്ട് ക്ലോസസ് എന്ന് പറയുന്നത് ഐ വണ്ടർ, മറ്റത് വിൽ ഐ ബി ഏബിൾ ടു കം എന്ന്, എനിക്ക് ഞാൻ ആലോചിക്കുകയാണ്, അത്ഭുതപ്പെടുകയാണ്, അല്ലാണ്ടെങ്കിൽ എനിക്ക് വരാൻ പറ്റുമോ, വിൽ ഐ ബി ഏബിൾ ടു കം, അതൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലാണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യനെ നമ്മൾ വേറെ ഒരു ക്ലോസിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ അതിൻ്റെ ഓർഡർ ചേഞ്ച് ചെയ്യും. വിൽ ഐ ബി ഏബിൾ എന്നുള്ളത് ഐ വിൽ ബി ഏബിൾ ആയിട്ട് മാറും. അത് മാത്രമല്ല, നമ്മളൊരു ക്വസ്റ്റ്യനെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കഞ്ചങ്ഷൻ എന്ന് പറയുന്നത് വെദർ അല്ലെങ്കിൽ ഇഫ് ആയിരിക്കും. അപ്പോൾ ഈ കഞ്ചങ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യനെ റിപ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് ശ്രദ്ധിക്കുക, അതൊരു ചോദ്യമാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് അല്ലേ, വിൽ ഐ ബി ഏബിൾ ടു കം, അതിൻ്റെ ആൻസർ എന്തായിരിക്കും, യെസ് അല്ലെങ്കിൽ നോ ആയിരിക്കും, വരാം അല്ലെങ്കിൽ വരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യനെ നമ്മൾ മറ്റൊരു ക്ലോസിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കഞ്ചങ്ഷൻ വെദർ അല്ലെങ്കിൽ ഇഫ് ആയിരിക്കും. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഇഫ് ഇല്ല. ഇഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഫ് ഇവിടെ കറക്റ്റ് ആണ്, വെദർ
വെതറും കറക്റ്റാണ്. ഇപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ വെതറാണ് ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾ അതാണ് ചൂസ് ചെയ്യേണ്ടത്. ഐ വണ്ടർ വെതർ ഐ വിൽ ബി ഏബിൾ ടു കം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ അതിനെ ഡയറക്റ്റ് ക്വസ്റ്റിനെ നമ്മൾ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആക്കുന്ന സമയത്ത് അതിന്റെ ഓർഡർ മാറും. അതായത് ഓക്സിലറി വെർബ് വില്ലിപ്പ് ഇവിടെ തന്നിരിക്കുന്ന ഇതിൽ ഐ എന്നുള്ള സബ്ജക്റ്റിന് ശേഷമാണ് വന്നിരിക്കുന്നത്, പക്ഷെ അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ അത് ഓക്സിലറി വെർബ് ഐ എന്നുള്ള സബ്ജക്റ്റിന് മുമ്പാണ് വരിക. അപ്പോൾ നമ്മൾ അതിനെ കണക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ പൊസിഷൻ മാറുന്നതും ശ്രദ്ധിക്കുക. ഐ വണ്ടർ വെതർ ഐ വിൽ ബി ഏബിൾ ടു കം. ഇഫും കറക്റ്റ് ആണ്, ഐ വണ്ടർ ഇഫ് ഐ വിൽ ബി ഏബിൾ ടു കം. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യനെ നമ്മൾ മറ്റൊരു ക്ലോസുമായി ആഡ് ചെയ്യുന്ന സമയത്ത് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കൺജങ്ഷൻസ് ആണ് വെതർ അല്ലെങ്കിൽ ഇഫ്. അടുത്തത് ഇറ്റ് ഈസ് ഗെറ്റിംഗ് ഡാഷ് ആൻഡ് ഡാർക്കർ. അപ്പൊ ഇവിടെ ഇതൊരു പാരലൽ സ്ട്രക്ചറിൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മൾ ആൻഡ് ഉപയോഗിച്ച് നമ്മൾ കണക്ട് ചെയ്യുന്ന വേർഡ്സ്, അപ്പൊ ഒരു ലിസ്റ്റിലുള്ള ഒരുപാട് വേർഡ്സിനെ നമ്മൾ ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യാന്ന് കരുതുക. അപ്പൊ അതിനകത്ത് ആ ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന എല്ലാ വേർഡ്സും ഒരേ ഫോമിൽ ആയിരിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ആൻഡിന് ശേഷം വന്നിരിക്കുന്ന വേർഡ് ഡാർക്കർ ആണ്. ഡാർക്കർ എന്ന് പറയുന്നത് എന്താണ്? അതൊരു കമ്പാരറ്റീവ് ഫോമാണ് അല്ലെ. അപ്പൊ നമ്മൾ ആ ആൻഡിന് മുമ്പ് വരുന്ന വേർഡും ഒരു കമ്പാരറ്റീവ് ഫോം തന്നെ ആയിരിക്കണം. അത് ശ്രദ്ധിക്കുക, അത് ആൻഡ് ഉപയോഗിച്ച് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ആ ഒരു ലിസ്റ്റിലുള്ള എല്ലാ വേർഡ്സും ഒരേ ഫോം ആയിരിക്കണം. അപ്പൊ അത് ഇൻഫിനിറ്റീവ് ആണ് അതിലത്തെ ഒരു വേർഡ് എന്ന് വെച്ചാൽ അതിലുള്ള ബാക്കി ആ ലിസ്റ്റിലുള്ള മറ്റുള്ള വേർഡ്സും ഇൻഫിനിറ്റീവ് ആയിരിക്കണം. അതേപോലെ തന്നെ അതൊരു അജക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ ലിസ്റ്റിലുള്ള മറ്റു വേർഡ്സും അജക്റ്റീവ് ആയിരിക്കണം. ഐ എൻ ജി ഫോം ആണെന്നുണ്ടെങ്കിൽ ഐ എൻ ജി ഫോം ആയിരിക്കണം. ഇപ്പോൾ ഇവിടെ നമുക്കൊരു കമ്പാരറ്റീവ് അജക്റ്റീവ് ആണ് ഇവിടെ ആ ലിസ്റ്റിലുള്ള ഒരു വേർഡ്. അപ്പോൾ അതിന് മുമ്പുള്ള വേർഡ് അല്ലെങ്കിൽ വേർഡ്സും എന്ത് തന്നെ ആയിരിക്കണം? ഒരു കമ്പാരറ്റീവ് അജക്റ്റീവ് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഡാർക്ക് എന്ന് പറയുന്ന പോസിറ്റീവ് അജക്റ്റീവ് ആണ്, ഡാർക്കർ എന്ന് പറയുന്നത് കമ്പാരറ്റീവ് അജക്റ്റീവ് ആണ്, ഡാർക്കസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർലെറ്റീവ് അജക്റ്റീവ് ആണ്. നമുക്കൊരു ഒരു സൂപ്പർലെറ്റീവ് അജക്റ്റിനെയും ഒരു കമ്പാരറ്റീവ് അജക്റ്റിനെയും ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് അജക്റ്റിനെയും ഒരു കമ്പാരറ്റീവ് അജക്റ്റിനെയും നമുക്ക് ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒരു രണ്ട് കമ്പാരറ്റീവ് അജക്റ്റീവ്സിനെ അല്ലെങ്കിൽ രണ്ട് പോസിറ്റീവ് അജക്റ്റീവ്സിനെ അല്ലെങ്കിൽ രണ്ട് സൂപ്പർലെറ്റീവ് അജക്റ്റീവ്സിനെ അങ്ങനെ കണക്ട് ചെയ്യാം. അതല്ലാതെ ഒരു പോസിറ്റീവിനെ ഒരു കമ്പാരറ്റീവിനെ അല്ലെങ്കിൽ സൂപ്പർലെറ്റീവിനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഡാർക്കർ ആണ് കറക്റ്റ്. മോർ ഡാർക്ക് അല്ല, ശരിയല്ല. മോർ അങ്ങനെ ആ ഒരു യൂസ് ഇല്ല. നമ്മൾ ഡാർക്കിൻ്റെ കമ്പാരറ്റീവ് ഫോം നമ്മൾ ഇ ആർ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്, അതേപോലെ സൂപ്പർലെറ്റീവ് ഫോം ഇ എസ് ടി ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. മോറും മോസ്റ്റും ഉപയോഗിച്ചല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഗെറ്റിംഗ് ഡാർക്കർ ആൻഡ് ഡാർക്കർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷീ ഈസ് ജെലസ് ഡാഷ് ഹെർ സക്സസ്ഫുൾ സിസ്റ്റർ. ഇവിടെ ഒരു പ്രിപ്പോസിഷൻ ആണ് ഉപയോഗിക്കേണ്ടത്. പ്രിപ്പോസിഷൻസിന്റെ യൂസിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു റൂൾസ് പറയാനില്ല, അത് നിങ്ങൾ കാണാതെ പഠിക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ജെലസ് അല്ലെങ്കിൽ എൻവിയസ് ഒക്കെ പോലെയുള്ള വേർഡ്സിന് ശേഷം നമ്മൾ ഓഫ് ആണ് ഉപയോഗിക്കുക. ഷീ ഈസ് ജെലസ് ഓഫ് ഹെർ സക്സസ്ഫുൾ സിസ്റ്റർ. അത് ഓർത്തിരിക്കുക, കോമൺ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള വേർഡ്സ് ഒക്കെ കാണാതെ പഠിച്ചിരിക്കുക. ഷീ ഈസ് ജെലസ് ഓഫ് ഹെർ സിസ്റ്റർ, അതാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ്, യു ഹാഡ് ബെറ്റർ. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് കുറേ ഓപ്ഷൻസിൻ്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അപ്പോൾ ഹാഡ് ബെറ്ററിന് ശേഷം, ഹാഡ് ബെറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു സ്ട്രോങ് ആയ ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു വാണിംഗ് അതൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഹാഡ് ബെറ്റർ ഉപയോഗിക്കുന്നത്. ഹാഡ് ബെറ്ററിൻ്റെ യൂസിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹാഡ് ബെറ്ററിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഫിനിറ്റീവ് ടു ഇല്ലാതെയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ടു ഉള്ള ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കാം. ഹാഡ് ബെറ്ററിന് ശേഷം നമ്മൾ ടു ഉപയോഗിക്കില്ല. അതുപോലെ തന്നെ ഐ എൻ ജി ഫോംസും നിങ്ങൾക്ക് ഒഴിവാക്കാം. ഹാഡ് ബെറ്ററിന് ശേഷം നമ്മൾ ടു ഇല്ലാത്ത ഇൻഫിനിറ്റീവ്, അതായത് ബെയർ ഇൻഫിനിറ്റീവ് ആണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഓപ്ഷൻ ബിയും സിയും ടു വെച്ചാണ് തുടങ്ങുന്നത്, അത് നമുക്ക് ആദ്യമേ ഒഴിവാക്കാം. സോറി, ഓപ്ഷൻ ബിയും ഡിയും ടു വെച്ചാണ് തുടങ്ങുന്നത്, അത് നമുക്ക് ഒഴിവാക്കാം. ഓപ്ഷൻ സി ഒരു ഐ എൻ ജി ഫോമാണ്, ഹാഡ് ബെറ്ററിന് ശേഷം നമ്മൾ ഐ എൻ ജി ഫോമും യൂസ് ചെയ്യില്ല, അത് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഫസ്റ്റ് ഓപ്ഷനാണ് കറക്റ്റ്. അത് ഇൻഫിനിറ്റീവ് ഇല്ല, ടു ഇല്ലാത്ത ഇൻഫിനിറ്റീവ് ഉപയോഗിച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. യു ഹാഡ് ബെറ്റർ ഗിവ് മീ മൈ മണി ബാക്ക്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഇത് ഹാഡ് ബെറ്ററിന് ശേഷം നമ്മൾ ടു ഇല്ലാത്ത അല്ലെങ്കിൽ ബെയർ ഇൻഫിനിറ്റീവ് ആണ് യൂസ് ചെയ്യുക. ഐ എൻ ജി ഫോമോ ടു ഇൻഫിനിറ്റീവോ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഫസ്റ്റ് ആണ്, യു ഹാഡ് ബെറ്റർ ഗിവ് മീ മൈ മണി ബാക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, $100 ഡാഷ് നോട്ട് എ സ്മോൾ സം. അപ്പോൾ ഇവിടെ നമ്മൾ പൈസയെക്കുറിച്ച് പറയുമ്പോൾ അല്ലാണ്ടെങ്കിൽ ഇയേഴ്സിനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചൊരു ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെ ഒരുമിച്ച് കണക്കാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ നമ്മൾ അതൊരു സിംഗുലർ സബ്ജക്റ്റായി മാറി അതിൻ്റെ കൂടെ നമ്മൾ സിംഗുലർ വെർബ് ഉപയോഗിക്കുകയും വേണം. ഇവിടെ $100 എന്ന് പറയുന്നത് നമ്മൾ ഓരോ ഡോളേഴ്സ് എടുത്തിട്ടല്ല പറയുന്നത്, അത് ഒരുമിച്ചൊരു സംഖ്യ. അങ്ങനെ പറയുന്ന സമയത്ത് അതൊരു സിംഗുലർ സബ്ജക്റ്റ് ആണെന്ന് മനസ്സിലാക്കി
അതിൻ്റെ കൂടെ സിംഗുലർ വെർബ് ഉപയോഗിക്കുക. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഈസ് ആണ് സിംഗുലർ വെർബ്. അപ്പോൾ കറക്റ്റ് ആൻസർ ഇതാണ്, $100 ഈസ് നോട്ട് എ സ്മോൾ സം. നെക്സ്റ്റ്, ഐ മെറ്റ് ഡാഷ് യൂറോപ്യൻ ട്രാവലർ ഓൺ ദ ട്രെയിൻ. ഇത് ആർട്ടിക്കിളിൻ്റെ യൂസിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം നമ്മൾ എ ഉപയോഗിക്കുന്നത് വോവൽ സൗണ്ടിന് മുമ്പും എ ഉപയോഗിക്കുന്നത് കോൺസണൻ്റ് സൗണ്ടിന് മുമ്പുമാണെന്ന് പറയാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സൗണ്ട് അതാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് വാക്ക് ഉപയോഗിച്ചാണ്. ഇപ്പോൾ വവൽസ് എന്ന് പറയുന്നത് എ ഇ ഐ ഒ യു ആണ്. അപ്പോൾ എന്ന് വെച്ച് എ ഇ ഐ ഒ യുൽ തുടങ്ങുന്ന എല്ലാ വേർഡ്സിൻ്റെയും മുന്നേ നമുക്ക് ഏൻ ഉപയോഗിക്കാൻ പറ്റില്ല. ചില സമയത്ത് നമ്മൾ കോൺസണൻ്റ് തുടങ്ങുന്ന വേർഡ്സിന് മുന്നിൽ ഏൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ എങ്ങനെയാണ് അത് പ്രൊനൗൺസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ യൂറോപ്യൻ എന്നാണ് പറയുന്നത്. യൂറോപ്യൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ആദ്യത്തെ അക്ഷരം ഈ വെച്ചാണ് തുടങ്ങുന്നതെങ്കിൽ കൂടി നമ്മൾ പറയുന്നത് യു എന്നുള്ള ഒരു സംഭവമാണ് അല്ലെ. യു എന്ന് പറയുന്ന വാക്ക് വവൽസിൽ വരുന്നൊരു, യു എന്നുള്ള അക്ഷരം വവൽസിൽ വരുന്നതാണ്, പക്ഷെ യു എന്നുള്ള സൗണ്ട് അത് വവൽസിൽ വരുന്ന ഒന്നല്ല, അതൊരു കൺസണൻ്റ് സൗണ്ടാണ്. അതുകൊണ്ട് നമ്മളിവിടെ എ ആണ് ഉപയോഗിക്കേണ്ടത്. ഐ മെറ്റ് എ യൂറോപ്യൻ ട്രാവലർ ഓൺ ദ ട്രെയിൻ. ഇത് ശ്രദ്ധിക്കുക, ഇങ്ങനെ ചില കൺഫ്യൂസിംഗ് ആയ കേസസ് ഉണ്ട്. ഇപ്പോൾ ഓണസ്റ്റ് എന്നുള്ള വാക്ക് എച്ച് ഒ എൻ ഇ എസ് ടി, അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുക, അതൊരു കോൺസണൻ്റ് ഉപയോഗിച്ചാണ് തുടങ്ങുന്നത്, പക്ഷെ നമ്മൾ ഏനാണ് ഉപയോഗിക്കുക, കാരണം അവിടെ എച്ച് സൈലൻ്റ് ആണ്. നമ്മൾ ഒ വെച്ച് ഓണസ്റ്റ് എന്നാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്, അതുകൊണ്ട് അവിടെ ഏൻ ഉപയോഗിക്കും. ഇവിടെ യൂറോപ്യൻ ഇത് പലർക്കും കൺഫ്യൂസിംഗ് ആണ്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി, അങ്ങനെ യുവിൽ യു എന്നുള്ള ശബ്ദത്തിൽ തുടങ്ങുന്ന വേർഡ്സിന് മുമ്പ് എ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, ഏനല്ല. I met a European traveler on the train. If you are honest, I dash you. ഇത് ഒരു if clauses, നമുക്ക് കണ്ടീഷണൽ ക്ലോസസിൽ വരുന്ന ഒന്നാണ്. നമ്മൾ അതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. ഇത് നമുക്ക് ഇവിടെ ഇഫ് ക്ലോസിൽ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് അല്ലേ. ഇഫ് ക്ലോസിൽ സിമ്പിൾ പ്രസന്റ് ടെൻസ് വരുന്ന സമയത്ത് നമ്മൾ മെയിൻ ക്ലോസിൽ ഉപയോഗിക്കേണ്ടത് വിൽ പ്ലസ് ഇൻഫിനിറ്റീവ് ആണ്. ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത് ടു ഇല്ലാത്ത ബയർ ഇൻഫിനിറ്റീവ് ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് കണ്ടീഷനിൽ വരുന്ന ഒരു സെൻറ്റൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒരു ഈ ക്ലോസിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഏത് കണ്ടീഷണലാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയണം. ഇപ്പോൾ അത് നമുക്കത് നോക്കാൻ അതിനകത്ത് തന്നിരിക്കുന്ന വെർബ്സ് ഉപയോഗിച്ച് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഈഫിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ക്ലോസിൽ ഉപയോഗിച്ചിരിക്കുന്ന സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോസിൽ നമുക്ക് വിൽ പ്ലസ് ബയർ ഇൻഫിനിറ്റീവ് ആണ് വേണ്ടത്. അതിന് പകരം ഈ ക്ലോസിൽ ഇപ്പോൾ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഇഫ് യു വേർ ആണ് ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ക്ലോസിൽ നമ്മൾ വുഡ് പ്ലസ് ഇൻഫിനിറ്റീവ് ആണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ ക്ലോസിൽ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ മെയിൻ ക്ലോസിൽ നമ്മൾ വുഡ് ഹാവ് ബീൻ പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് ഉപയോഗിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ ഇത് ഫസ്റ്റ് കണ്ടീഷനിൽ വരുന്ന സെൻറ്റൻസ് ആണ്, ഈ ക്ലോസിൽ ഉപയോഗിച്ചിരിക്കുന്ന സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അതുകൊണ്ട് നമ്മൾ മെയിൻ ക്ലോസിൽ, അതായത് മറ്റേ ക്ലോസിൽ നമ്മൾ വിൽ പ്ലസ് ഇൻഫിനിറ്റി ഉപയോഗിക്കും. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ വിൽ സപ്പോർട്ടാണ് കറക്റ്റ് ആൻസർ. വുഡ് സപ്പോർട്ട് അല്ല, വുഡ് ഹാവ് സപ്പോർട്ടഡ് അല്ല, സപ്പോർട്ടും അല്ല. ഇത് ശ്രദ്ധിക്കുക, ഈ പാറ്റേൺസ് മാറാതെ നിങ്ങൾ നോക്കേണ്ടതാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ അത് ഏത് കണ്ടീഷണൽ സെൻറ്റൻസ് ആണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ച് വെർബ് ഫോം അതിൽ യൂസ് ചെയ്യുക. നെക്സ്റ്റ്, എ സ്പൈഡർ ഡാഷ് എയ്റ്റ് ലെഗ്സ്. ഇത് വളരെ ഈസി ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സ്പൈഡർ എന്ന് പറയുന്ന സിംഗുലർ നൗണാണ്. ഒരു സിംഗുലർ നൗണിൻ്റെ കൂടെ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? ഹാസോ. ഇപ്പോൾ ഒരു സ്പൈഡറിന് ഒരു എട്ടുകാലിക്ക് എട്ട് കാലുണ്ട്, ഒരു ചിലന്തിക്ക് എട്ട് കാലുണ്ട്, അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈസ് അല്ല എന്തായാലും ഓപ്ഷൻ. ഈസ് എന്ന് പറയുന്നത് അത് ആണ് എന്ന് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കണം. ഈ സ്പൈഡർ ഈസ് എന്ന് പറഞ്ഞാൽ ഒരു ചിലന്തി ആണ് എന്നാണ് അർത്ഥം. ഒരു സ്പൈഡറിന് ഉണ്ട്, ഒരു ചിലന്തിക്ക് ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ്. പക്ഷേ ഇവിടെ അത് സബ്ജക്റ്റ് സിംഗുലർ നൗൺ ആയത് കാരണം നമുക്ക് ഹാവ് ഉപയോഗിക്കാൻ പറ്റില്ല, മറിച്ച് ഹാസ് ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. അത് ശ്രദ്ധിക്കുക, സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂരൽ ആണോ എന്നുള്ളത് നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച ഒരു വെർബ് അവിടെ ഉപയോഗിക്കുക. ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുക ഹാസ് എ ഹാവ് ആണ്. ഈസ് ആം ആരൊക്കെ ആണ് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഹാഡ് പാസ്റ്റ് ടെൻസിൽ വരുന്നതാണ്. എ സ്പൈഡർ ഹാഡ് എയ്റ്റ് ലെഗ്സ് എന്ന് പറയുമ്പോൾ ഒരു ചിലന്തിക്ക് എട്ട് കാലുകൾ ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥമാണ്. ചിലന്തികൾക്ക് ഇപ്പോഴും എട്ട് കാലുകളാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ വേണ്ടത് പ്രസന്റ് ടെൻസ് ആണ്. അതുകൊണ്ട് ഹാസ് ആണ് കറക്റ്റ് ആൻസർ. എ സ്പൈഡർ ഹാസ് എയ്റ്റ് ലെഗ്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്ലീസ് വെയിറ്റ് അണ്ടിൽ ഐ റിട്ടേൺ. ദിസ് ഈസ് എ ഡാഷ് സെൻറ്റൻസ്. ഇത് ഏത് തരത്തിലുള്ള സെൻറ്റൻസ് ആണ് എന്നാണ് നമുക്കിവിടെ കണക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ സെൻറ്റൻസിനെ മെയിൻലി നാല് തരത്തിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു സെൻറ്റൻസ് എക്സ്ക്ലമേറ്ററി ആവാം, ഇമ്പറേറ്റീവ് ആവാം, ഇൻട്രോഗേറ്റീവ് ആവാം, അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് ആവാം. അപ്പോൾ ഇതിൽ ഏതാണ് ഈ സെൻറ്റൻസ് എന്നാണ് നമുക്കിവിടെ പറയേണ്ടത്. ഒരു ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഒരു സാധാരണ നമ്മൾ പൊതുവെയുള്ള സെൻറ്റൻസസ് ഒക്കെ ഒരുവിധം ഡിക്ലറേറ്റീവ്, അത് വെറും ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഒരു പ്രസ്താവന. അതിനാണ് നമ്മൾ ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എപ്പോഴും ഫുൾ സ്റ്റോപ്പിലാണ് അവസാനിക്കുക.
അതേപോലെ തന്നെ ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് അറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, അതിന് അവസാനം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരിക്കും. എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറയുന്നത് എന്തെങ്കിലും പെട്ടെന്നുള്ള ഒരു ഇമോഷനോ അങ്ങനെ വല്ലതും എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ റൈറ്റിംഗിലാവുമ്പോൾ അതും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല, അതിന്റെ പുറകെ അതിനുശേഷം ഒരു എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ടായിരിക്കും. ഇമ്പറേറ്റീവ് എന്ന് പറയുന്നതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇമ്പറേറ്റീവ് ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത്ര ഐഡിയാസ്, ഇപ്പോൾ ഒരു ത്രെട്ട്, ഒരു ഭീഷണി, ഇതൊക്കെ പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സെന്റൻസ് ആണ് ഇമ്പറേറ്റീവ്. ഇമ്പറേറ്റീവില് നമ്മൾ ശ്രദ്ധിക്കുക, പ്ലീസ് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം എന്നില്ല, അതിന് സബ്ജക്റ്റ് ഉണ്ടായിരിക്കില്ല. ഇപ്പൊ വെയിറ്റ് അണ്ടിൽ ഐ റിട്ടേൺ, ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക, അവിടെ അതിന്റെ സബ്ജക്റ്റ് എപ്പോഴും യു ആണ്. കാരണം നമ്മൾ മറ്റൊരാളോട് പറയുന്നതിനാണ്, അത്തരം സെന്റൻസസ് ആണ്, ഇപ്പൊ നിന്നോട് എന്നുള്ള അർത്ഥത്തിൽ പറയുന്ന സെന്റൻസസ് ആണ് ഇമ്പറേറ്റീവ്. പക്ഷെ യു അതിൽ പറയുന്നുണ്ടായിരിക്കില്ല, ആ സെന്റൻസിൽ അതുണ്ടാവില്ല. മുന്നിൽ നിൽക്കുന്ന ഒരാളോട് ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്, അവരോടാണല്ലോ നമ്മൾ അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ പറയാം. അപ്പൊ അതിനകത്ത് ശ്രദ്ധിക്കുക, സബ്ജക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ സെന്റൻസ് മിക്കവാറും എന്തായിരിക്കും, ഇമ്പറേറ്റീവ് ആയിരിക്കും. കാരണം ബാക്കിയുള്ള എല്ലാ സെന്റൻസിലും സബ്ജക്റ്റ് ഉണ്ട്. ഇപ്പൊ ഇവിടെ പ്ലീസ് വെയിറ്റ് അണ്ടിൽ ഐ റിട്ടേൺ എന്നുള്ളതിന് ശരിക്കും അവിടെ യു വെയിറ്റ് അണ്ടിൽ ഐ റിട്ടേൺ എന്നാണ്. യു പ്ലീസ് വെയിറ്റ് അണ്ടിൽ ഐ റിട്ടേൺ, ഞാൻ വരുന്നത് വരെ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുക. അപ്പൊ ആ യു ഇതിൽ വരുന്നില്ല, അതിന് പകരം ഇത് റിക്വസ്റ്റ് ആണ്. അപ്പൊ ആ റിക്വസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, ഇമ്പറേറ്റീവ് ആയിരിക്കും. ഇമ്പറേറ്റീവ് സെന്റൻസിൽ സബ്ജക്റ്റ് നോർമലി പ്രസന്റ് ആയിരിക്കില്ല, അത് പ്ലീസ് എന്ന് ഉപയോഗിച്ചൊരു വേർഡ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ തുടങ്ങുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് വെർബ് ഉപയോഗിച്ചായിരിക്കും തുടങ്ങുന്നുണ്ടായിരിക്കുക. ഇപ്പൊ നമ്മൾ ഗെറ്റ് ഇൻ അങ്ങനെ ഒരു സെന്റൻസ് പറയുമ്പോൾ ഇപ്പൊ അതിനകത്ത് നമ്മൾ യു എന്ന് പറയുന്നില്ല, പ്ലീസും പറയുന്നില്ല, അപ്പൊ അവിടെ ഡയറക്റ്റ് അത് വെർബ് ഉപയോഗിച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അത്തരം സെന്റൻസസ് എല്ലാം എന്താണ്, ഇമ്പറേറ്റീവ് ആണ്. ഗെറ്റ് ഇൻ, കം ഹിയർ, സിറ്റ് ഡൗൺ, ഗെറ്റ് ലോസ്റ്റ്, ഇതെല്ലാം ഇമ്പറേറ്റീവ് സെന്റൻസസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ ബ്രിങ് മീ എ ഗ്ലാസ് ഓഫ് വാട്ടർ, ഇതിനൊക്കെ ഇതൊക്കെ നമ്മൾ തുടങ്ങുന്നത് വെർബ് ഉപയോഗിച്ചാണ്. അതിനകത്തുള്ള സബ്ജക്റ്റ് അണ്ടർസ്റ്റുഡ് ആണ്, പക്ഷെ അതവിടെ പറയുന്നില്ല. അപ്പൊ അത്തരം സെന്റൻസസ് ഇമ്പറേറ്റീവ് ആയിരിക്കും എന്ന് ശ്രദ്ധിക്കുക. ഇൻട്രോഗേറ്റീവ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. എക്സ്ക്ലമേറ്ററി എന്ന് പറയുന്നത് ഒരു ആശ്ചര്യവാചകമാണ്, എന്തെങ്കിലും ഒരു സഡൻ ഇമോഷനോ അങ്ങനെയുള്ള വല്ലത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഡിക്ലറേറ്റീവ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. അപ്പോൾ ഇതിലെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും പി എസ് സിയുടെ എക്സാംസിൽ വരുന്നുണ്ടായിരിക്കുക. നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടനും അമർത്തുക. താങ്ക്സ് ഫോർ വാച്ചിങ്.